സി പി ഐ വിഭാഗീയതയുടെ ഇരയാവുകയായിരുന്നു താനെന്ന് പി കൃഷ്ണപിള്ള സ്മാരകം തകർത്ത കേസിലെ മുഖ്യപ്രതി ലതീഷ് ചന്ദ്രൻ വി എസ് പക്ഷത്തോടൊപ്പം നിന്നതിന്റെ പേരിൽ തനിക്കെതിരെ ഗൂഢാലോചന നടക്കുന്നുണ്ട്. കൃഷ്ണപിള്ള സ്മാരകം തകർത്ത യഥാർത്ഥ പ്രതികളെ കണ്ടെത്താൻ നിയമയുദ്ധം നടത്തുമെന്നും ലതീഷ് ചന്ദ്രൻ വ്യക്തമാക്കി. കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ്റെ സ്മാരകം തകർക്കുന്നതിനുള്ള പ്രവൃത്തി എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. ക്രൈംബ്രാഞ്ച് മനഃപൂർവ്വം വിഭാഗീയതയുടെ പേര് പറഞ്ഞ് എന്നെ ഈ കേസിൽ ഇപ്പോൾ പ്രതിയാക്കിയിരിക്കുകയാണ്. സി പി ഐഎമ്മിലെ ഒരു വിഭാഗമാണ് തനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നതെന്ന് ലതീഷ് പറഞ്ഞു. സി പി ഐഎം വിഭാഗീയതയുടെ ഇരയാണ് താൻ. കൃഷ്ണപിള്ള സ്മാരകം തകർക്കപ്പെട്ട വിവരം പറഞ്ഞ് തന്നെ വിളിച്ച സാധാരണ പാർട്ടി പ്രവർത്തകരെ പോലും ക്രൈംബ്രാഞ്ച് പീഡിപ്പിക്കുകയാണ്. സി പി എം വിഭാഗീയതയുടെ ഇര തന്നെയാണ് ഞാൻ. ഓരോ എനിക്ക് അനുകൂലമായ വിഭാഗത്തിലെ ആൾക്കാർ പോയി സാബുവിനെതിരായിട്ട് മൊഴി കൊടുക്കുന്നു. സാബുവിന് അനുകൂലമായിട്ട് എനിക്കെതിരായിട്ടുള്ള ആൾക്കാർ പോയി എനിക്കെതിരെ മൊഴി കൊടുക്കുന്നു. ഇവർ പ്രധാനമായിട്ടും ക്രൈംബ്രാഞ്ച് സംഘം വിളിപ്പിച്ചിട്ടുള്ളത് പാർട്ടിയുമായി ബന്ധപ്പെട്ട ആൾക്കാർ മാത്രമാണ്. കഞ്ഞിക്കുഴി ശക്തമായി നിൽക്കുന്ന വിഭാഗീയതയുടെ ഭാഗമായി ഓരോ വിഭാഗത്തിലെ ആൾക്കാർ പോയി അവരവരുടെ വിഭാഗത്തിലെ ആൾക്കാർക്ക് അനുകൂലമായും എതിർ വിഭാഗത്തിലെ ആൾക്കാർക്ക് എതിരായും മൊഴി കൊടുക്കുന്നു. അങ്ങനെ മൊഴി കൊടുക്കുന്ന അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് സംഘം സാബുവിനെതിരായിട്ടുള്ള മൊഴി കൊടുത്തുകൊണ്ട് സാബുവിനെ പ്രതിയാക്കുന്നു. എനിക്കെതിരെ കുറേ പേര് മൊഴി കൊടുത്ത് എന്നെ പ്രതിയാക്കുന്നു. വിവാദമുണ്ടായ ശേഷം വി എസ് അച്യുതാനന്ദനുമായി സംസാരിച്ചിട്ടില്ല. പക്ഷേ വി എസ് തനിക്ക് അനുകൂലമായി നിലപാടെടുത്തത് ആശ്വാസകരമാണ്. ഏറ്റവും അടുത്ത സുഹൃത്തായ ടി കെ പളനി തനിക്കെതിരെ മൊഴി നൽകുമെന്ന് കരുതുന്നില്ല. ഞാൻ പോയി കണ്ട് സംസാരിച്ചിട്ടില്ലെങ്കിൽ പോലും വി എസിന് സത്യം ബോധ്യപ്പെട്ട് വി എസ് നമുക്ക് അനുകൂലമായി എൻ്റെ ഒരു മരണ ഞാൻ മരണം ജീവിക്കണോ മരിക്കണോ എന്ന് ഭയങ്കരമായ മനസ്സിൽ ചിന്തിച്ച് നിൽക്കുന്ന സമയത്താണ് വി എസിൻ്റെ ഒരു പ്രസ്താവന വരുന്നത്. അത് എനിക്ക് വളരെയധികം എനിക്ക് എൻ്റെ ഒരു മുന്നോട്ടുള്ള യഥാർത്ഥ പ്രതികളെ കണ്ടുപിടിക്കാനാണ് ഞാൻ മുന്നോട്ടുള്ള എൻ്റെ ഒരു ജീവിതം പോലും ഇനി ഞാൻ 10 സെന്റ് സ്ഥലമുണ്ട് അത് വിറ്റിട്ടാണെങ്കിലും ഈ കേസിൽ യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരാനുള്ള ഒരു പോരാട്ടം ഞാൻ നടത്തും. തിങ്കളാഴ്ച അന്വേഷണ സംഘത്തിന് മുൻപാകെ ഹാജരാകുമെന്നും ലതീഷ് വ്യക്തമാക്കി. സഹിൻ ആന്റണി, റിപ്പോർട്ടർ, കൊച്ചി.